അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം ദ്വിതീയ സ്കന്ധം 10-ാമത്തെ അധ്യായത്തിൽ 56-ാമത്തെ ശ്ലോകം മുതൽ 68-ാമത്തെ ശ്ലോകം വരെ ഇപ്പോൾ പാരായണം ചെയ്ത് സമർപ്പിക്കുന്നു. ഗതേഷു തേഷു നാഗേഷു വിപ്രവേശാവൃതേഷു ച ഫലാന്യാദായ രാജാസൗ സചിവാൻ ഇദമബ്രവീൽ. സുഹൃദോ ഭക്ഷയന്വദ്യ ഫലാന്യേതാനി സർവശാ അജ്ഞഹം ചൈകമേതൈർദ്വൈ ഫലം വിപ്രാർപ്പിതം മഹൽ. ഇത്യുക്ത്വാ തദ്ഫലം ദത്വാ സുഹൃദ്ഭ്യശ്ചോത്തരാസുതാ കരേ കൃത്വാ ഫലം പക്വം ദദാര നൃപതി സ്വയം. വിദാരിതം ഫലം രാജ്ഞാ തത്ര കൃമിരഭൂതണു സ കൃഷ്ണനയനസ്താമ്രോ ദൃഷ്ടോ ഭൂപതിനാ സ്വയം. തം ദൃഷ്ട്വാ നൃപതി പ്രാഹ സചിവാൻ വിസ്മിതാനധാ. അസ്തമഭ്യേതി സവിതാ വിഷാദദ്യ നമേ ഭയം. അംഗീകരോമി തം ശാപം കൃമികോ മാം ദശത്വയം. ഏവമുക്ത്വാ സ രാജേന്ദ്രോ ഗ്രീവായാം സന്യവേശയൽ. അസ്തം യാതേ ദിവാനാഥേ ധൃതകണ്ഠേഥ കീടക. തക്ഷകസ്തു
തദാ ജാത കാലരൂപീ ഭയാനക രാജാ സംവേഷ്ടിതസ്തേന ദഷ്ടശ്ചാപി മഹീപതി മന്ത്രിണോ വിസ്മയം പ്രാപ്ത രുരുദുർഭൃശദുഃഖിതാ ഘോരരൂപമഹീം വീക്ഷ്യ ദുദ്രൂസ്തേ ഭയാർദിതാ ചുക്രുഷു രക്ഷകാ സർവേ ഹാഹാകാരോ മഹാനഭൂത് വേഷ്ടിതോ ഭോഗി ഭോഗേന വിനഷ്ടബഹുപൗരുഷ നോവാച നൃപതി കിഞ്ചിൽ ന ചാലോത്തരാസുത ഉദ്ധിതാഗ്നിശിഖാഘോരാ വിഷജാ തക്ഷകാനലാത് പ്രചജ്വാല നൃപം ത്വാശു ഗതപ്രാണം ചകാരഃ ഹത്വാശു ജീവിതം രാജ്ഞസ്തക്ഷകോ ഗഗനേ ഗതാ ജഗദ്ദഗ്ധം തു കുർവാണം ദദൃശുസ്തം ജനാ ഇഹ സ പപാത ഗതപ്രാണോ രാജാ ദഗ്ധ ഇവ ദ്രുമാ ചുക്രുഷുശ്ച ജനാ സർവേ മൃതം ദൃഷ്ട്വാ നരാധിപം. ശ്രീജഗദംബികായൈ നമഃ. ഇതി ശ്രീമദ്ദേവി ഭാഗവതേ ദ്വിതീയസ്കന്ധേ ദശമോധ്യായ സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം ദ്വിതീയ സ്കന്ധം 10-ാമത്തെ അധ്യായത്തിൽ 56 മുതൽ 68 കൂടിയുള്ള ശ്ലോകങ്ങൾ ഇപ്പോൾ ഭാഷാഗാനമായി വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ മലയാള തർജ്ജമയായി പാടി സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മുനിവേഷധാരികളാം നാഗങ്ങൾ മടങ്ങിയപ്പോൾ ഫലങ്ങളെ എടുത്തിട്ടു രാജാവു ചൊല്ലി, കൂട്ടുകാരെ ഫലങ്ങളെ ഭക്ഷിക്കുവിൻ മടിയാതെ, വലിയൊരു പഴം ഞാനും ഭക്ഷിക്കാമിപ്പോ എന്നു ചൊല്ലി ഔത്തരേയൻ കൂട്ടുകാർക്കായി പഴം നൽകി, പാകമായ ഒന്നെടുത്തു മെല്ലെ മുറിച്ചു. മുറിച്ച പഴത്തിനുള്ളിൽ കറുത്ത കണ്ണും ചുവന്ന ദേഹവുമായൊരു കൃമി രാജനും കണ്ടു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അതിനെ കണ്ട രാജനും മന്ത്രിമാരോടായി ചൊല്ലി, അസ്തമയമായി വിഷഭീതിയുമില്ല, ശാപം അംഗീകരിക്കുന്നു, കൃമി എന്നെ കടിക്കട്ടെ എന്നു ചൊല്ലിയതിനെ തൻ കഴുത്തിൽ വച്ചു. ആദിത്യൻ അസ്തമിക്കവേ കൃമി കാലരൂപിയായ ഭയങ്കര തക്ഷകനായി പെട്ടെന്നു മാറി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം.
സർപ്പം രാജനെയും ചുറ്റി ആഞ്ഞുകൊത്തി മന്ത്രിമാരോ അത്യധികം ദുഃഖാർത്തരായി പൊട്ടിക്കരഞ്ഞു. ഘോരമായ സർപ്പത്തിനെ കണ്ടവരോ പേടിച്ചോടി. കരച്ചിലിൻ ഭീമശബ്ദം ഉയർന്നു പൊങ്ങി. പാമ്പു ചുറ്റി പൗരുഷത്തെ നഷ്ടപ്പെട്ട പരീക്ഷിത്തോ ഒന്നും പറഞ്ഞില്ല, അനങ്ങിയില്ല. വിഷോദ്ഭൂതം തീനാളങ്ങൾ തക്ഷകമുഖത്തു നിന്നും ഉണ്ടായിയതിലായി രാജൻ മരിച്ചുപോയി. അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വിഷോദ്ഭൂതം തീനാളങ്ങൾ തക്ഷകമുഖത്തു നിന്നും ഉണ്ടായിയതിലായി രാജൻ മരിച്ചുപോയി. രാജാവിനെ കൊന്ന ശേഷം ആകാശത്തിലെത്തി സർപ്പം. തക്ഷകനെ ലോകമെല്ലാം നന്നായി കണ്ടു. പ്രാണൻ പോയ പരീക്ഷിത്തോ കരിഞ്ഞ മരം പോലവേ വീണു. ജനം ദുഃഖത്താൽ വാവിട്ടു കരഞ്ഞു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ദേവി നാരായണ, അമ്മേ ലക്ഷ്മി നാരായണ, അമ്മേ ഭദ്രേ നാരായണ, അമ്മേ ശരണം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീ വ്യാസസാരസ്വതം. ദേവി വാഴുക എൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. വീഴുന്നു ഞാൻ അംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷര ഉപാസനയിൽ ഇന്ന് 152 ദിവസം. ഇവിടെ ശ്രീമദ് ദേവി ഭാഗവതം ദ്വിതീയ സ്കന്ധം 10ാമത്തെ അധ്യായത്തിൽ 56ാമത്തെ ശ്ലോകം മുതൽ 68ാമത്തെ ശ്ലോകം വരെയുള്ള ഭാഗങ്ങളാണ് ഇന്ന് നാം പാരായണം ചെയ്തതും ഭാഷാഗാനമായി പാടിയതും ഇപ്പതാ പ്രഭാഷണ രൂപത്തിൽ അനുസ്മരിക്കുന്നതും. തക്ഷകൻ ഫലമൂലാദികളിൽ ഒരു കീടമായിരിക്കുന്നു. മറ്റ് നാഗങ്ങൾ താപസവേഷധാരികളായ ഫലമൂലാദികൾ പരീക്ഷത്തിന് എത്തിച്ചു കൊടുക്കുന്നു. അതുവരെയുള്ള രംഗങ്ങളാണ് നമ്മൾ ഇന്നലെ അനുസ്മരിച്ചത്. ഗതേഷു തേഷു നാഗേഷു വിപ്രവേശാവൃതേഷു ച ഫലാന്യാദായ രാജാസൗ സച്ചിവാൻ ഇതമബ്രവീൽ.
മുനിവേഷത്തിലുള്ള നാഗങ്ങളൊക്കെ തിരിച്ചുപോയപ്പോൾ ആ ഫലങ്ങൾ എടുത്തു രാജാവ്. എന്നിട്ട് തൻ്റെ മന്ത്രിമാരോട് പറഞ്ഞു, സുഹൃദോ ഭക്ഷയന്വദ്യ, ഹേ സുഹൃത്തുക്കളെ, ഇതിപ്പോ കഴിച്ചോളൂ. ഫലാന്യേതാനി സർവശ, ഈ ഫലങ്ങൾ മുഴുവൻ നിങ്ങൾ കഴിക്കൂ. അജ്ഞഹം ചൈകമേതയദ്വൈ ഫലം വിപ്രാർപ്പിതം മഹൽ, ഈ ബ്രാഹ്മണർ കൊണ്ടുവന്ന ഫലങ്ങളിൽ ഈ വലിയ ഫലം അതിലൊന്ന് ഞാനും കഴിക്കാം, ഭക്ഷിക്കാം. ഇത്യുക്ത്വാ തദ്ഫലം ദത്വാ സുഹൃദ്ഭിഷ്ടോത്തരാസുത കരേ കൃത്വാ ഫലം പക്വം ദദാര നൃപതി സ്വയം. ഇത് പറഞ്ഞുകൊണ്ട് ആ ഉത്തരാപുത്രനായിരിക്കുന്ന പരീക്ഷിത്ത് സുഹൃത്തുക്കൾക്ക് ഫലങ്ങളൊക്കെ കൊടുത്തു. കരേ കൃത്വാ ഫലം പക്വം ദദാര സ്വയം, തൻ്റെ കയ്യിൽ വെച്ചിരുന്ന ആ പാകമായ പഴുത്ത് പാകമായ ഒരു പഴമെടുത്ത് കയ്യിൽ വെച്ച് അത് സ്വയമേവ അത് മുറിച്ചു. വിദാരിതം ഫലം രാജ്ഞ തത്ര കൃമിരഭൂതണു സ കൃഷ്ണനയനസ്താമ്രോ ദൃഷ്ടോ ഭൂപതിനാ സ്വയം. വിദാരിതം ഫലം, ആ മുറിച്ച പഴത്തിനുള്ളിൽ അണുവോളം വരുന്ന ഒരു കൃമി, അതിനെ കണ്ടു. കറുത്ത കണ്ണ്, ചുവന്ന നിറം ഒക്കെയാണ് ഈ കൃമിക്ക് ഉള്ളത്, ആ കീടത്തിനുള്ളത്. രാജാവ് അത് കണ്ടു. തം ദൃഷ്ടുവാ നൃപതിപ്രാഹ സജീവാൻ വിസ്മിതാനധ. അത് കണ്ടിട്ട് തൻ്റെ മുമ്പിലിരിക്കുന്ന ആ മന്ത്രിമാരോട്, തൻ്റെ സജീവന്മാരോട് രാജാവ് പറഞ്ഞു, ദാ അസ്തമദ്ഭേതി സവിത വിഷാദദ്യ നമേ ഭയം. സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങുന്നു. 7ാമത്തെ ദിവസം ദാ സൂര്യൻ അസ്തമിക്കുകയായി. 7ാം ദിവസം മരിക്കുന്നാണ് പറഞ്ഞത്. എനിക്ക് ഇനി വിഷഭീതി ഉണ്ടാവില്ല. അംഗീകരോമി തം ശാപം കൃമികോമാം ദശത്വയം. ആ മുനികുമാരന്റെ ശാപം ഞാൻ അംഗീകരിക്കുന്നു. ഈ കൃമി വേണമെങ്കിൽ എന്നെ കടിച്ചോളട്ടെ, ഈ കൃമി ഒരു തക്ഷകനായി എന്നെ കടിച്ചുകൊള്ളട്ടെ, ആ മുനികുമാരന്റെ ശാപം സത്യമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കിക്കൊണ്ട് ആ കൃമിയെ തൻ്റെ കഴുത്തിലെടുത്തു വെച്ചു. അസ്തം യാതേ ദിവാനാധേ ധൃത കണ്ഠേധ കീടക തക്ഷകസ്തു തദാ ജാത കാലരൂപി ഭയാനക. ആദിത്യൻ അസ്തമിക്കുകയാണ്. കഴുത്തിലെടുത്തു വെച്ച ആ കൃമി കാലരൂപിയായ ഭയാനകമായിരിക്കുന്ന സ്വരൂപമുള്ള തക്ഷകനായി മാറി. രാജ സംവേഷ്ടിതസ്തേന ദഷ്ടശ്ചാപി മഹീപതി മന്ത്രിണോ വിസ്മയം പ്രാപ്ത രുരുദുർഭൃഷദുഃഖിത. അതിഭയങ്കരമായിരിക്കുന്ന തക്ഷക സ്വരൂപത്തിലേക്ക് കൃമി മാറിയപ്പോ ആ സർപ്പം രാജാവിനെ ചുറ്റി. രാജാ സംവേഷ്ടിതസ്തേന ദഷ്ടശ്ചാപി മഹീപതി. ആ രാജാവിനെ കടിച്ചു, ദംശിച്ചു. മന്ത്രിമാരോ അവരത്ഭുതപ്പെട്ടു. അതോടൊപ്പം തന്നെ അവര് ദുഃഖം കൊണ്ട് ഉറക്കെ കരയാൻ തുടങ്ങി. ഘോരരൂപമഹീം വീക്ഷ്യ, ഘോരാകാരം പൂണ്ട ആ അഹിയെ, ആ പാമ്പിനെ, സർപ്പത്തെ കണ്ട് ദുദ്രുവസ്തേ ഭയാർദിത, പേടിച്ച് അവരൊക്കെ ദാ ഓടിപ്പോയി. കാവൽക്കാരോ ചുക്രുഷു രക്ഷക സർവേ, എല്ലാവരും വാവിട്ട് കരയാൻ തുടങ്ങി. ഹാഹാകാരോ മഹാനഭൂത്, വലിയ കരച്ചിൽ അവിടെ മുഴുവൻ ഉണ്ടായി, വലിയ ബഹളമായി എന്ന് പറയുന്നു. വേഷ്ടിതോ ഭോഗി ഭോഗേന വിനഷ്ട ബഹുപൗരുഷ നോവാച നൃപതി കിഞ്ചിൽ നചാലോത്തരാസുത. പാമ്പിന്റെ ഉടൽ കൊണ്ട് ചുറ്റപ്പെട്ട് പൗരുഷം പൂർണ്ണമായി നശിച്ച പരീക്ഷിത് മഹാരാജാവ് ഒന്നും പറഞ്ഞില്ല. കിഞ്ചിന്ന ചചാലോത്തരാസുത നോവാച നൃപതി, ഒന്നും പറഞ്ഞില്ല. അവിടെ നിന്ന് ഒരു അടി പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയുമില്ല. ഉദ്ധിതാഗ്നിശിഖാഘോര വിഷജാ തക്ഷകാനലാത് പ്രജ്വാല നൃപം ത്വാശു ഗതപ്രാണം ചകാരഹ. വിഷത്തിൽ നിന്ന് അതിഘോരമായ തീനാളം ആ തക്ഷകന്റെ മുഖത്ത് നിന്ന് വിഷക്കാറ്റും പുകയും തീയും ഒക്കെ ഉയർന്നു. അത് വേഗം ആളിക്കത്തി
രാജാവിനെ ഇതാ ഇല്ലാതെയാക്കി. ഗതപ്രാണം ചകാരഹ, ആ രാജാവിൻ്റെ പ്രാണനെടുത്തു. ഹത്വാശു ജീവിതം രാജ്ഞസ്തക്ഷകോ ഗഗനേ ഗതാ. ഹത്വാശു ജീവിതം രാജ്ഞ, രാജാവിൻ്റെ ജീവൻ ഒടുക്കിയിട്ട് തക്ഷകോ ഗഗനേ ഗത, തക്ഷകൻ ഗഗനത്തിലേക്ക് ആകാശത്തിലേക്ക് യാത്രയായി. ജഗദ്ദഗ്ധം തു കുർവാണം ദദൃശസ്തം ജനാ ഇഹ. ജഗത്തിനെ മുഴുവൻ ദഹിപ്പിക്കുന്ന ആ തക്ഷകനെ ജനങ്ങൾ എല്ലാവരും കണ്ടുകൊണ്ടിരുന്നു. കണ്ടപ്പോഴാണ് തക്ഷകൻ ആകാശമാർഗത്തിലേക്ക് എത്തിയത്. സപപാത ഗതപ്രാണോ രാജാദഗ്ധൈവ ദ്രുമഃ ദഗ്ധഃ ഇവ. മരം കരിഞ്ഞുണങ്ങിയാൽ വിഴുവും അല്ലേ, ഇതേപോലെ സപപാത ഗതപ്രാണോ, പ്രാണൻ പോയി ആ രാജാവ് അവിടെ ഏതാ മറിഞ്ഞു വീണു എന്ന് പറയുന്നു. ചുക്രുശുശ്ച ജനാ സർവേ മൃതം ദൃഷ്ട്വാ നരാധിപൻ, ആ രാജാവ് മരിച്ചതറിഞ്ഞ് ജനങ്ങളൊക്കെ ഉറക്കെ കരയാനായിട്ട് തുടങ്ങി എന്ന് പറയുന്ന 68-ാമത്തെ ശ്ലോകത്തോടുകൂടിയാണ് ഈ ഭാഗം ഇവിടെ സമർപ്പിക്കപ്പെടുന്നത്. അതോടുകൂടി ശ്രീമദ് ഭാഗവതം ദ്വിതീയ സ്കന്ധത്തിൽ 10-ാമത്തെ അധ്യായം പൂർത്തിയായി എന്ന് പറയുന്നു. നമുക്കും ഇപ്പോൾ അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്തിപൂർവം സമർപ്പിക്കാം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ.
കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ ദേവി ആരതിയൊഴിയുന്നു ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാഃ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.